Hi, ഞാൻ ജോസ്ന. പ്രോ AV ഇൻഡസ്ട്രിയിൽ വൺ ഓഫ് ദി ലീഡിംഗ് സപ്ലയറും സർവീസ് പ്രൊവൈഡറുമാണ് KM ടെക്നോളജീസ്. എപ്സൺ, ന്യൂലൈൻ, ക്രേമർ എന്നീ ബ്രാൻഡുകളുടെ ഡിസ്ട്രിബ്യൂട്ടർ കൂടിയാണ് KM ടെക്നോളജീസ്. ഇതിൽ സിഗ്നൽ മാനേജ്മെന്റ് സൊല്യൂഷൻ കമ്പനിയായ ക്രേമറിന് 4000-ലധികം പ്രോഡക്റ്റ് ലൈനപ്പ് ഉണ്ട്. ക്രേമർ ബ്രാൻഡിന്റെ HDMI ലൈനപ്പ് നമുക്ക് പരിചയപ്പെടാം. HDMI കേബിൾസ് എല്ലാവർക്കും അറിവുള്ളതാണ്. എങ്കിലും ക്രേമർ ബ്രാൻഡിന്റെ HDMI കേബിൾസിന് എന്തൊക്കെ പ്രത്യേകതകളാണ് ഉള്ളത് എന്ന് നമുക്ക് നോക്കാം. ക്രേമർ HDMI കേബിൾസിന്റെ കോമൺ ഫീച്ചറാണ് K-Lock ടെക്നോളജി. ഇത് ഇൻസ്റ്റലേഷൻസ് എളുപ്പമാക്കുന്നു. ഇത് ക്രേമറിന്റെ എൻട്രി ലെവൽ HDMI സീരീസ് ആണ്, CHM സീരീസ്. ഇത് നോർമൽ HDMI കേബിൾ ആണ്. 1 മീറ്റർ തൊട്ട് 15 മീറ്റർ വരെ ഇത് അവൈലബിൾ ആണ്. ഈ കാണുന്നത് ക്രേമറിന്റെ പ്രൊഫഷണൽ HDMI കേബിൾ സീരീസ് ആണ്, CHM പ്രോ കേബിൾസ്. ഇത് 1 മീറ്റർ തൊട്ട് 20 മീറ്റർ വരെ അവൈലബിൾ ആണ്. 1 മീറ്റർ തൊട്ട് 10 മീറ്റർ വരെ ഈ കേബിളിലൂടെ 4K റെസൊല്യൂഷൻ നമുക്ക് ട്രാൻസ്മിറ്റ് ചെയ്യാൻ പറ്റും. ഈ കാണുന്ന കേബിൾ മുമ്പ് കണ്ടതിനേക്കാളും കുറച്ചൊരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള കേബിളാണ്. ഇത് ക്രേമറിന്റെ CMHM സീരീസ് ആണ്. ഇപ്പൊ എന്റെ കയ്യിലിരിക്കുന്ന ഈ കേബിൾ 2 മീറ്റർ ആണ്. 1 മീറ്റർ തൊട്ട് 10 മീറ്റർ വരെ ഈ കേബിൾ അവൈലബിൾ ആണ്. ഇത് 4K ട്രാൻസ്മിറ്റ് ചെയ്യാനായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇത് CHM പൈക്കോ സീരീസ് അൾട്രാ സ്ലിം ഫ്ലെക്സിബിൾ കേബിൾ ആണ്. ഇത് പല കളറിൽ ലഭ്യമാണ്. ബ്ലാക്ക്, ബ്ലൂ, ഗ്രീൻ, യെല്ലോ, ഓറഞ്ച്, റെഡ്, പിങ്ക്, വൈറ്റ് എന്നീ കളറിൽ ലഭ്യമാണ്. 1 മീറ്റർ തൊട്ട് 3 മീറ്റർ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ത്രൂ 4K ട്രാൻസ്മിറ്റ് ചെയ്യും. ഇനി നമുക്ക് ആക്റ്റീവ് HDMI ലൈനപ്പിലേക്ക് പോകാം. അതിനു മുമ്പ് എന്തിനാണ് ആക്റ്റീവ് HDMI കേബിൾ നമ്മൾ ഉപയോഗിക്കുന്നത്? ഒരു ലാപ്ടോപ്പിൽ പ്ലേ ചെയ്യുന്ന 4K വീഡിയോ 100 മീറ്റർ ദൂരെയുള്ള ഒരു ഡിസ്പ്ലേയിൽ പ്രൊജക്ട് ചെയ്യണമെന്ന് കരുതുക. സാധാരണ HDMI കേബിൾ ഇതിനായി നമ്മൾ ഉപയോഗിച്ചാൽ 4K ക്വാളിറ്റി കിട്ടത്തില്ല. സിഗ്നൽ ലോസ്റ്റ് ഇവിടെ സംഭവിക്കാം. സിഗ്നൽ ലോസ്റ്റ് ഉണ്ടാവാതെ അതേ ക്വാളിറ്റിയിൽ വീഡിയോ ഡിസ്പ്ലേ ചെയ്യാനായിട്ട് നമുക്ക് ആക്റ്റീവ് HDMI കേബിൾ സജസ്റ്റ് ചെയ്യും. ഇത് ക്രേമറിന്റെ ആക്റ്റീവ് HDMI കേബിൾ സീരീസ് CAHM. ഇതിന്റെ കയ്യിലുള്ളത് 20 മീറ്റർ CAHM കേബിൾ ആണ്. മോഡൽ നമ്പർ CAHM 66. ഈ കേബിളിന്റെ കണക്ടറിൽ ഒരു ചിപ്പ് ഘടിപ്പിച്ചിട്ടുണ്ട്. ഇത് സിഗ്നൽ റീലോക്കിംഗ് ആൻഡ് ഈക്വലൈസേഷൻ പവർ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ 4K റെസൊല്യൂഷൻ ഇതിലൂടെ ഈസിയായി കടന്നുപോകും. 4K റെസൊല്യൂഷൻ സിഗ്നൽ ലോസ്റ്റ് ഉണ്ടാവാതെ അതേ ക്വാളിറ്റിയിൽ ഇതിലൂടെ ട്രാൻസ്മിറ്റ് ചെയ്യപ്പെടും. ക്രേമർ കേബിൾസിന്റെ കോമൺ ഫീച്ചറായ K-Lock ടെക്നോളജി നമുക്ക് ഇവിടെ കാണാം. സിഗ്നൽ ട്രാൻസ്മിഷന്റെ സമയത്ത് ഇതിന്റെ കണക്ടറിലുള്ള ഈ LED ലൈറ്റ് ഓൺ ആണ്. CHM കേബിൾ 5 മീറ്റർ തൊട്ട് 30 മീറ്റർ വരെ അവൈലബിൾ ആണ്. ഇത് ക്രേമറിന്റെ മറ്റൊരു ആക്റ്റീവ് HDMI സീരീസ് ആണ്, CLS-AO-CH സീരീസ്. ഇത് ഒപ്റ്റിക്കൽ ഫൈബർ കേബിൾ ആണ്. ഇത് മുമ്പ് കണ്ട കേബിളിനേക്കാളും കുറച്ചുകൂടി തിന്നാണ്, ഫ്ലെക്സിബിൾ ആണ്. ഇത് ഹൈബ്രിഡ് കേബിൾസ് ആണ്, മിക്സഡ് വിത്ത് കോപ്പർ ആൻഡ് ഫൈബർ. ഇത് ലോക്ക് സ്മോക്ക് ഹാലജൻ ഫ്രീ കേബിൾസ് ആണ്. തീപിടുത്തം ഉണ്ടാവുമ്പോൾ വലിയ സ്മോക്ക് ഉണ്ടാകാത്തവയാണ് ലോക്ക് സ്മോക്ക് ഹാലജൻ ഫ്രീ കേബിൾസ്. ഇതിന്റെ കണക്ടറിൽ ഡിസ്പ്ലേ എന്നും സോഴ്സ് എന്നും എഴുതിയിട്ടുണ്ട്. ഇത് ഇൻസ്റ്റലേഷൻ എളുപ്പമാക്കുന്നു. എന്റെ കയ്യിലുള്ളത് 30 മീറ്റർ CLS-AO-CH XL കേബിൾ ആണ്. ഇതിലൂടെ 4K at 60 ട്രാൻസ്മിഷൻ പോസിബിൾ ആണ്. 10 മീറ്റർ മുതൽ 100 മീറ്റർ വരെ അവൈലബിൾ ആണ്. ക്രേമർ കേബിൾസ് പ്രോ AV പ്രൊജക്ടുകൾക്ക് ഏറ്റവും അനുയോജ്യമാണ്. ക്രേമർ കേബിൾസിനെ പറ്റി കൂടുതൽ അറിയുവാനായി ഞങ്ങളെ